കൊപ്പം പുലാശ്ശേരി വളവിൽ അപകടം പതിവാകുന്നു. 3 വളവുകളും ഇറക്കവും ഒപ്പം വാഹനങ്ങളുടെ അമിത വേഗവും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഈ ആഴ്ച ഉണ്ടായ അപകടത്തിൽ യുവാവ് മരണപ്പെട്ടിരുന്നു. കൊപ്പം സെൻട്രലിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരത്തായാണ് പുലാശ്ശേരിയിലെ അപകട വളവുകൾ. പുലാശ്ശേരി സ്കൂളിന് മുമ്പും പിൻപുമായാണ് 2 വളവുകളുള്ളത്. വെൽഫെയർ സ്കൂളിന് സമീപം വളവും ഇറക്കവുമാണ്. ഇവിടെയാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നത്. റോഡ് നവീകരണം നടക്കുമ്പോഴും വളവ് നിവർത്താനാവശ്യമായ പദ്ധതികളൊന്നും ഉണ്ടായിരുന്നില്ല. റോഡിന്റെ വീതി കുറവും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. മിറർ സ്ഥാപിക്കാത്തതും അതുപോലെ തന്നെ സിഗ്നൽ സ്ഥാപിക്കാത്തതുമെല്ലാം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത് പുറമേയുള്ള യാത്രക്കാരായ ആളുകൾക്കാണ്, വാഹനങ്ങൾക്കാണ് കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഈ മേഖലകളിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ നിരവധി അപകടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. വലിയ വാഹനങ്ങൾ വശം കൊടുക്കുമ്പോൾ റോഡിന്റെ അരികിലേക്ക് ഇറങ്ങിയുള്ള അപകടങ്ങളാണ് പതിവ്. രാത്രികാലങ്ങളിൽ ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുന്ന ഡ്രൈവർമാരാണ് അപകട വളവുകൾ മനസ്സിലാവാതെ കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. ചരക്ക് ലോറികളാണ് ഇതിൽ അധികവും. കഴിഞ്ഞ 6 മാസത്തിനിടെ 10ലേറെ വാഹനം ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയുണ്ടായ അപകടത്തിൽ ഒരു യുവാവും മരണപ്പെട്ടിരുന്നു. അടുത്ത ദിവസം തന്നെ നമ്മുടെ കൊപ്പത്തുനിന്ന് ഞങ്ങൾ അറിയുന്ന ഒരാളാണ്, ആക്കപ്പറമ്പിൽ വീട്ടിലെ അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ ഒരാൾ കുട്ടീനെ കൊണ്ടുപോക്കിയിട്ട് വരുന്ന സമയത്താണ് ഇവിടുന്ന് ഒരു അപകടം. ഒരു ലോറി അതിൽ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ ഇടിക്കുകയാണ് ഉണ്ടായത്. അതിൽ തത്സമയം വെച്ചിട്ട് മരിച്ചു. ഫോൺ അടുപ്പിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ഒരു അപകടം ഉണ്ടായി. അപ്പം തന്നെ ഒരു കോമയിൽ സ്റ്റേജിൽ കടന്ന് 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് ആൾ മരിച്ചു. അത് ഇവിടെ തന്നെ അവിടുത്തെ മേലെ കളത്തുംപടി അംഗൻവാടി. റോഡിന്റെ വളവുകളും ഇറക്കവും മനസ്സിലാക്കാൻ ആവശ്യമായ സിഗ്നൽ സംവിധാനങ്ങൾ റോഡിൽ കൂടുതൽ സ്ഥാപിക്കണമെന്നും വാഹനങ്ങളുടെ അമിതവേഗം നിയന്ത്രിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. അതേസമയം നിലവിൽ പുതിയ പദ്ധതികളൊന്നും പാതയിൽ ഉടനെ ഉണ്ടാവില്ലെന്നാണ് അധികൃതരുടെ വിശദീകരണം. NCV ന്യൂസ്, തൃത്താല. 1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.